അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖാന്ന് വിചാരിച്ചിട്ടാ. അപ്പോളേ ഇന്ന് നമ്മൾ കാട്ടി തരുന്ന എത്താന്ന് വെച്ചാല് നേരം വെളുക്കുമ്പോണ്ടാവുമല്ലോ നമുക്ക് എന്നും ഓരോ കടി. അപ്പൊ ആ കടിന്ന് നല്ലൊരു മാറ്റം വരുത്തിക്കാണ്ടുള്ള ഒരു കടിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണേ. അപ്പൊ അത് നിങ്ങൾക്കും കൂടി അങ്ങോട്ട് കാട്ടിത്തരാന്ന് അങ്ങോട്ട് വിചാരിച്ചും ചെയ്തേ. അപ്പൊ അങ്ങോട്ട് നോക്കിയാണ് അതിന് മാണ്ടിയിട്ട് ഞാൻ കുറച്ച് അരി അങ്ങോട്ട് വള്ളത്തിട്ടുക്കണേ. ഈ അരി പച്ചരിയാണ്, നമ്മൾ സാധാരണ പച്ചരിയാണ്. രേശം പിടിയിൽ നിന്ന് പയരിട്ടതിൻ്റെ പച്ചരി. അപ്പം അതിന് ഒരു ഒരു ഗ്ലാസ് പോലെ ഏറെ എന്നാൽ ഒരു 300 ഉണ്ടാവും കേട്ടോ. ഒരു 500 ഒന്നും ഉണ്ടാവില്ല, ഒരു 300 ഉണ്ടാവുള്ളൂ. നമ്മുടെ അടുത്ത് 300 ഗ്രാമിൻ്റെ ഒക്കെ ഒരു ഗ്ലാസ് ഉണ്ട്. അപ്പം അതിനൊരു ഗ്ലാസ് അങ്ങോട്ട് ഇട്ടാണ്. നിങ്ങൾ പെരിയിൽ ആൾക്കാർ കുറേ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അങ്ങോട്ട് ഇട്ടോളിട്ടാ. അപ്പം ഏതായാലും അങ്ങോട്ട് വെക്കുകയാണ് ആ അരി ഞാൻ നല്ലോണം ഒന്ന് കേകി എടുത്തുകൊണ്ടെന്ന് കാണും. ഞാനൊരു മിക്സിൻ്റെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടാ. അപ്പൊ ഇത് വള്ളത്തിടുന്നതിന് മുന്നേ തന്നെ ഞാൻ കേക്കിക്കണം. ഞാൻ അത് ഇന്നലെ അന്തിക്ക് വള്ളത്തിട്ടാണേ. ഇന്നലെ അന്തിക്ക് വള്ളത്തിട്ട് അന്ന് നേരം വെളുക്കുമ്പോഴാണ് ഞാൻ അത് ചുടുന്ന എണ്ണയാളെ. പിന്നെ എന്ന് പറഞ്ഞാൽ അത് തന്നെ എണ്ണയാളെ. ഇനിയിപ്പോ നിങ്ങൾ അന്തിക്ക് വള്ളത്തിട്ടിട്ട് ഞങ്ങൾ വൈകുന്നേരത്തിനൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാന്നുണ്ടെങ്കിൽ ചിലവരുണ്ടാവില്ല. അന്തിക്ക് ചോറ് കഴിച്ചാത്തോലെ അങ്ങനത്തെ ഒക്കെയാണ് മൈരത്തെങ്കിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഉച്ചക്ക് ചോറ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വൈരി വെള്ളത്തിട്ടോളി. എന്നാ പിന്നെ എത്താറ് മൈരപ്പിന്റെ രസം രസമൊക്കെ നമുക്ക് അവിടെ അരച്ച് ചുടും ചെയ്ച്ചാ അപ്പൊ ഇതിന് പാകത്തൊരു പൊതിർച്ചാവും ചെയ്ച്ചു. അപ്പൊ ഏതായാലും ഞാനത് നല്ലോണം അങ്ങോട്ട് കേകി കൊണ്ടുവന്ന് കണ്ട് ഇതേമാതിരി മിക്സിൻ്റെ ഒരു ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ ഇമ്മാതിരി ചായക്കടിയോടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ ചില നേരത്തെ നമുക്ക് ഇനിയാളെ ചാറക്കാൻ എത്തും ഉണ്ടാവില്ല. ഇനി എന്തല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ തലേന്ന് അന്തിക്ക് എത്തും വള്ളത്തിട്ടുണ്ടാവില്ല, കടല ചെറുപ്പാരെ വള്ളത്തിട്ടുണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ ഒരു കോയമുടുക്കിയും കൂടി ഇല്ലാത്ത ചില ദിവസം ഉണ്ടാവും. എല്ലാവരും പേരും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഏതുള്ളവർക്കാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ലാത്തതൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ നേരത്തൊക്കെ ഈ മക്കളടിയിലും അതേമാതിരി പുതിയാപ്പിളാരുടെ അടിയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം. ഇനിയിപ്പോൾ ചാറക്കാൻ എത്താന്ന് വിചാരിച്ചിട്ട് നേരത്തൊക്കെ ഇമ്മാതിരി ഒന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തോളൂ വേണ്ടിട്ടാ. നമുക്കാണെങ്കിൽ ഇതൊക്കെ ചെറുതായിട്ടൊരു ചാറുണ്ടേനും അതില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു മട്ടത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചാറുണ്ടാവുമ്പോൾ ആ കൂട്ടിക്കോളി ഇല്ലാന്നുണ്ടെങ്കിൽ കൂട്ടാതെ അങ്ങോട്ട് തിന്നും ചെയ്തോളൂ. അപ്പം അങ്ങോട്ട് നോക്കിയാണ് ഈ കുണ്ടം കയറ്റിങ്ങി എത്ര അരിട്ടാലും കാണൂല തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഒരു മുക്കാൽ ക്ലാസ് അരിട്ടിട്ടൊന്നും ഇതീ കാണില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊന്ന് കാട്ടി തന്നത് ചെറിയ ജാറ്. ഇതിൻ്റെ എത്രയായി ജാറ്? ഒരു മിക്സിക്ക് ചില മിക്സിക്കൊക്കെ 3 ജാറല്ലേ ഉണ്ടാവുക. അപ്പം ഇതിൻ്റെ വലിയ ജാറാണ് ഞാൻ എടുത്തത്, ഏറ്റവും മൂത്ത ജാറേ. അപ്പം അതിക്ക് അരിട്ട് കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ല തന്നെയാളെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നടുത്തേക്ക് ഇട്ടെടുത്ത കുറച്ചൊക്കെ കാണുമോ കേടും വന്നണേ. അപ്പം അങ്ങോട്ട് നോക്കിയാണ് ഞാൻ അതിക്ക് ഒരു 2-3 ചീരുള്ളി ഇട്ട് കൊടുത്തിട്ട് ആ തേമാതിരി തന്നെ 2 പൂള് തേങ്ങ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാളെ. ഞാനിതിലേക്ക് മിവൻ തേങ്ങാപ്പൂള് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ ചരണീൻ്റെ ബാക്കി കുറച്ചുണ്ടല്ലോ എന്നൊരു മുറിൻ്റെ പൈതി ചരണീൻ്റെക്കിണ്ടേ. അപ്പോൾ അതങ്ങാണ്ട് നമ്മളിപ്പോൾ ചരണീലാന്നുണ്ടെങ്കിൽ ഇന്നാണെങ്കിൽ ഞാൻ ഈ എത്താ ഒരു ബിരിയാണി ഒക്കെ വെക്കാന്നാണ് വിചാരിച്ചത് ഉച്ചക്കൊക്കെ. അപ്പം പിന്നെ എനിക്ക് തേങ്ങൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ചാറക്കിണിക്കൊക്കെ എടുക്കേനി ആ തേങ്ങ. അപ്പോൾ തന്നെ നാളൊക്കെ ആകുമ്പോത്തിന് ഈ തേങ്ങ കേട്ടിട്ട് ആ വിചാരിച്ചാണ് എത്താട്ടി പൂളാൽ അങ്ങോട്ട് നിർത്തി. പൂണ്ട് പുതിയ മുറിയാണേ. അപ്പം ഞാൻ എത്താട്ടി പൂളാൽ അങ്ങോട്ട് നിർത്തിക്കാണ്ട് ആ ബാക്കിയുള്ള തേങ്ങ അങ്ങോട്ട് ചരട്ടി ഇതിക്കാണ്ട് ഇട്ട് കൊടുത്ത്. പിന്നെ അങ്ങോട്ട് നോക്കിയാണ് നമുക്ക് ഇതിക്ക് മാണ്ടി തെത്താന്ന് വെച്ചാൽ ഒരു നൊരുമ്പ് നല്ലീരപ്പൊടിയാണേ. നല്ലീരപ്പൊടി ഞാൻ ഇതിക്ക് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഈ അരി അരക്കിണീൻ്റെ അടി നല്ലീരപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരച്ചിട്ട് ഇട്ട് കൊടുക്കുക. പക്ഷേ എത്താന്നറിയോ ഇപ്പം ഈ നല്ലീരട്ട് അരക്കണവർക്കൊന്ന് കാട്ടിത്തരാനാണ് പൊടിയില്ലാത്ത പോലെ ഈ ഒരു നേരത്തെ ഈ ഒരു അരിക്ക് എത്താട്ട ഒരു കാൽ സ്പൂൺ നല്ലീര അങ്ങോട്ട് ഇട്ട് കൊടുത്തോ കേട്ടോ. നല്ലീരെന്ന് ഞാൻ എളുപ്പത്തിൽ പറയാട്ടെ എണ്ണയാളെ, നല്ല ജീരകമാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നല്ലീരെന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തറിയാ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും, ചിലവർക്ക് ഇത് തിരിയില്ല എണ്ണയാളെ. അപ്പം അതുകൊണ്ടാണ് നല്ല ജീരകം എന്ന് തെളിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത്. പിന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇത് കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുരുമ്പ് മഞ്ഞപ്പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് ഇടേണ്ടി എന്ന് വെച്ചാൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. ആവശ്യത്തിന് വെള്ളം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സാധാരണ കട്ടില്ലാത്ത ദോശ ചുടൂലേ, ചില ഭാഗത്തൊക്കെ അതിന് അപ്പം എന്ന് പറയുമല്ലോ. ഓ ഇന്ന ദോശക്ക് മാത്രമാണല്ലോ ദോശ എന്ന് പറയുന്നത്. നമ്മളെ വടക്ക ഇനി നമ്മളെ വട എന്ന് പറയും ഇൻ്റെ വട. ഞാൻ ദോശ എന്നാട്ടെ പറയലേ ഒരു കട്ടില്ലാത്ത ആ പച്ചരി അരച്ചിക്കാണ്ടുള്ള. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് ഇനിയാളെ ഞാൻ അതി ഇപ്പം ഇടാൻ മറന്നിക്കണേ. അങ്ങനെയാണ് മറന്ന് ഇതങ്ങാട്ട് ഇപ്പിടാതെ ചുട്ടാൽ പിന്നെ നമുക്കിത് തൊള്ളേക്ക് അങ്ങോട്ട് വെക്കാൻ പറ്റൂല. നമുക്ക് ചാറില്ലാതെ തിന്നാന്ന് പറഞ്ഞാലേ ഇപ്പില്ലാതെ ഒരു സാധനം തിന്നാൻ കഴിയൂല കേട്ടാ. ഇപ്പിടാതെ ഇടാത്ത മുതൽ ചുരുക്കല്ലുള്ളൂ അതെങ്ങാണ്ട് വലിയ കുഴങ്ങി. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം മാറി നിർത്തണം. നല്ലോങ്ങോട്ട് അരച്ചെടുത്തിട്ട് അത് നോക്കി ഇതാണ് ഇപ്പം ഇതിൻ്റെ കളറ്. കളറ് ഇത്ര ഒന്നല്ല കേട്ടോ, നല്ല കളറുണ്ട്. ഈ ലൈറ്റത്തെ ഈ ലൈറ്റ് ഇങ്ങോട്ട് ക്യാമറമൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഒരുവിധം മഞ്ഞക്കളറൊക്കെ വെള്ളക്കളറായിക്കണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളറുണ്ട് കേട്ടത്. പക്ഷെ ദോശ ചുട്ട് കഴിച്ചുമ്പോൾ കാണുന്നുണ്ടേ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ശരിക്കും ഇങ്ങോട്ട് കാണില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇയാളെ നേരം വെളിച്ചം വെച്ചിട്ടില്ല, പുറത്തുനിന്നൊരു വെളിച്ചം ഇങ്ങോട്ട് കിട്ടണം നമുക്ക് പെരൻ്റെ അകത്തേക്ക്. അപ്പോഴാണ് ആ മഞ്ഞക്കളർ കാണുള്ളൂ. അല്ലാതെ ഉണ്ടല്ലോ ഈ ഒരു നേരത്ത് നമ്മൾ വീട് എടുത്ത് കഴിഞ്ഞാൽ മഞ്ഞൊന്നും വെള്ളമായിരിക്കും, കാരണം വെറും ലൈറ്റിൻ്റെ കളറുള്ളേ. അപ്പം ഇങ്ങോട്ട് വെക്കുകയാണ് ഇനി ഞാൻ അതിക്ക് ഒരു കാറ്റിൻ്റെ അങ്ങനെ ഒന്നും ഇങ്ങോട്ട് ഈ ഇമ്മ അരി സാധനത്തെ മട്ട് കാണുമോ ഒന്നും അരുതിയിരിക്കുന്നുണ്ട് കേട്ടാ.
അപ്പൊ ചിലവരൊക്കെ അപ്പൊ ഇതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാന്ന് പറയല്ല. അപ്പൊ ഞാനെന്നാണ് എളുപ്പത്തിൽ അങ്ങോട്ട് വരുത്തി എടുക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ വരുത്തി എടുക്കാൻ തിരിയാത്തവർ ഗ്രേറ്റ് ചെയ്തെടുക്കാന്ന് മനസ്സിലാക്കിക്കൊള്ളിട്ടാ. അപ്പൊ ഏതായാലും ഇതിങ്ങനെ അങ്ങോട്ട് വരുത്തി എടുത്താൽ തറ നല്ല നല്ല ചിച്ചിരീ കണ്ടങ്ങളായിട്ട് പോകും. എല്ലാന്നുണ്ടെങ്കിൽ തറ നമ്മൾ കട്ട് ചെയ്തെടുത്താല് ഇതൊരു കണ്ടം കണ്ടാണേക്കാര്. ഇതിങ്ങനെ അങ്ങോട്ട് വരുത്തിയാല് നല്ല ഒരു നേരെ കണ്ടം കണ്ടാവും. ഇതിനിപ്പോ പ്രത്യേകിച്ച് പേച്ചേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങൾ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്, കണ്ടം കട്ടിമ്പോടുമ്പോ വെച്ച് വെട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ പൊന്നാരം തന്നെയാളെ നിങ്ങൾ അതൊന്നേ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇട്ടുകാണ്ട് ഒന്നും അങ്ങോട്ട് ഭർത്താവ് വേണ്ടിയിട്ട് എന്നാ ഒന്ന് ബന്ധുട്ടിക്കോളിയേ. ഇങ്ങനെ ആവുമ്പോൾ എത്താറിയാ ദോശ ചൂടുന്ന ആ ഒരു നേരം മതി ഇതൊന്ന് വേകാൻ. പിന്നെന്ന് പറഞ്ഞ തന്നെയാളെ നമ്മളെ ചെറിയ മക്കൾക്കൊക്കെ ഒരുപാട് നല്ലതാണ് ഉമ്മായത്തൊക്കെ നേരം മുഴുക്കുമ്പോൾ ഒന്ന് കൊടുക്കുന്നത്. നമ്മൾ കുറേ എരും പുളിയുള്ള ചാറുണ്ടാക്കി കൊടുക്കുന്നതായിട്ട് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ ചാറ്റിൽ വലിയ എരും ഉണ്ടാക്കുക എന്നാൽ പിന്നെ പറ്റും. അധികം തന്നെ നമ്മൾ ഈ നേരം മുഴുക്കണ നേരം ഉണ്ടല്ലോ കുട്ടികൾക്ക് കഴിച്ചണങ്ങൾ എരും പുളിയും കൊടുക്കരുതിട്ട്. ആ ഞാൻ കുട്ടികളെ തലച്ചോറ്റിന് കേടാണ്. അപ്പോൾ അത് ചെയ്യാതൊക്കെ ഇനി അഥവാ കൊടുക്കുകയാണെങ്കിൽ ചാറിൽ എരു കുറഞ്ഞ എന്തെങ്കിലും കൂട്ടാണ്ടാക്കണം. എല്ലാവരും എരു കുറച്ചൊന്ന് കുറച്ചാളെ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് ഒക്കെയാണ് നമ്മളിത് ഈ ഒരു ഇതെത്തണ വരെയോ ഒന്ന് അങ്ങോട്ട് ഇവങ്ങോട്ട് ഇതാക്കി എടുത്തുകൊണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ റാക്കുമൊക്കെ ബുഗ്ഗേ. അപ്പം അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ റാക്കൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എന്നാൽ പിന്നെ അത് നമുക്ക് എടുക്കേ. ഞാൻ റാക്കൊന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇത് ചെയ്തിന് പിന്നെ അതൊക്കെ ഭാര്യയാണ്ട് ഒന്നും കൂടി അങ്ങോട്ട് തുടച്ചിടുക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് ഒക്കെയാണ് അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ഒരു കുറച്ചൊരു എരിവിനും വേണ്ടിയിട്ട് ഒരു നല്ല കുരുമുളക് പൊടി ഇടുന്നുണ്ടിട്ടാ. പീഡിത്ത കുരുവൾപൊടി അല്ല തന്നെയാണ് നമ്മളെ പെരിയില കുരുവോള് ഒന്നും അങ്ങോട്ട് പൊടിച്ച് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ടാണ്ട് പാട്ടിയിലാക്കി വെച്ചാണ് ഇട്ടാ. അത് ഒരു നുരുമ്പിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ തട്ടിയോളി കുറച്ച് പച്ചവളം അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. പച്ചവളം ഇട്ട് കൊടുത്താൽ തരാം. നമ്മളെ ഋതുവിന് കടിച്ച് അതങ്ങാട്ട് ഒരു കടിയൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനും കൂടി ചാഴ്ചയിൽ നിർത്തേണ്ടി വരും. അത് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഞാൻ കുരുവൾപൊടി ഇട്ടേ. നമുക്കൊരു മാണേനും ഇന്നാ കുട്ടിക്കറ്റൊരു മാണ്ടേനും. പിന്നെ ഞങ്ങളത്തെ കുരുവൾപൊടി ചെയ്യുന്ന ഒത്തിരി മുളകും പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ തന്നെ മുളപൊടി അത്ര വലിയ മുന്തിയ മുതലല്ലോ വിചാരിച്ചാണ്ടാണ് ഞാൻ തട്ടിയത്. കുരുവൾപൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തത് കേട്ടാ. അപ്പം ഏതായാലും ഇങ്ങോട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറ് ചുരറ്റി നല്ലോണം വെള്ളം പറഞ്ഞു കൊടുക്കുക. എത്താന്ന് വെച്ചാൽ തന്നെ നമ്മൾ കട്ടില്ലാത്ത ദോശയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കട്ടിൻ്റെ. അപ്പം ഞാൻ അരി അരക്കുമ്പോൾ തന്നെ ഒരുപാട് വെള്ളം പാരാതെ അരച്ചെത്തിനാ. നമ്മൾ മിക്സിൻ്റെ ജാറ് ഒന്ന് ചുരറ്റിയെടുക്കാനും കൂടി കണ്ടുകാണ്ടാണ് വെള്ളം എടുത്തിട്ടുള്ളൂ. കാരണം മിക്സിൻ്റെ ജാറ് ചുരറ്റിക്കാണ്ട് ആ വെള്ളം തീക്ക് പാർന്നെത്താറ ആ ജാറിലുള്ള അരിൻ്റെ ഇതൊക്കെ ഇങ്ങോട്ട് പോന്നോളേ. അത് ചിന്തി കളയണ്ടല്ലോ ചരിച്ചാണ്ടാണ് അല്ലേ. പിന്നെ നാക്കാലുകളൊക്കെ മാണെന്നെയാളെ പേര്. എന്നാൽ പിന്നെ വാറ്റിങ്ങളെ കഞ്ഞിൻ്റെ ഉള്ളത് കണ്ണ് മൂറിപ്പാർ. എന്നാൽ പിന്നെ കളച്ചിലാവൂലേ. ഇത് കളിയല്ലേ. അപ്പം ഇങ്ങോട്ട് വെക്കുകയാണ് ഞാൻ ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഇതിലാണ് ചൂടുന്നത്, ഇരുമ്പിൻ ചട്ടിയിലല്ല. അപ്പം ഈ ഒരു മാവില് കുറച്ചൊരു വെളിച്ചെണ്ണ സ്വയമാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ പാരാനും പറ്റൂല, പരറ്റാൻ പറ്റൂല. എന്നാലും നമ്മളെ ദോശക്ക് ഒരു ഒത്തിരി വെളിച്ചെണ്ണ സ്വയം വേണ്ടേ ചാരിച്ച ഞാൻ അത്താട്ടി മാവില് അങ്ങോട്ട് പാർന്നോർത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ അങ്ങോട്ട് ഇറ്റിച്ച് കൊടുത്തിങ്ങനെ ഇട്ടാ. വെളിച്ചെണ്ണ ഓയിലൊന്നും പാർന്ന ഒരു രസം ഉണ്ടാവില്ല എന്നെയാളെ. ചില കാര്യത്തിന് കോല് നല്ല രസം. എന്നാലും ഇമ്മാരി സാധനത്തിനൊക്കെ എപ്പോഴും നല്ലത് വെക്കാണ് വെളിച്ചെണ്ണയും. അപ്പം ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഇത് ഇവിടെ റെഡി ആക്കണം. ഇനി നമുക്കിതൊന്നും ഇങ്ങോട്ട് ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പം ഇങ്ങോട്ട് വെക്കുകയാണ് ഇമ്മാരി ഒരു പാത്രം. ഇമ്മാരി പാത്രം ഉള്ളവരൊക്കെ ഇത് എടുത്തോളി. നല്ല നന്നാവും ഇനിയാളെ. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇരുമ്പിൻ്റെ ദോശ ചേട്ടി ഉണ്ടെങ്കിലേ ആ ദോശക്കല്ലം അങ്ങോട്ട് വെച്ചെടുത്ത് കണ്ട് അതിൽ തുള്ളി മെക്കും പറ്റിയാണ് അങ്ങോട്ട് ചുട്ടു നോക്കി. നല്ല ഒന്നാം നമ്പർ ദോശയാവും. അതല്ല ഇതിലങ്ങോട്ട് ചുട്ടു വെക്കണേ അതായാലും വലിയ നമ്പറാവും. അത്രക്കും നന്നാവും. നിങ്ങൾ ചുടുമ്പോൾ ഇങ്ങനെ ഞാൻ കാട്ടിത്തരം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതായാലും ഇത് ഞാൻ നല്ലോണം അങ്ങോട്ട് ചൂടാക്കിയാണ്. ഇങ്ങോട്ട് വെച്ചാൽ ഒരു കയ്യിലൊന്നാണ്ട് പാർന്ന് കണ്ടെത്താട്ടെ ഒന്നും ഇങ്ങോട്ട് അളക്കുക. ഈ ചട്ടി പിടിച്ചു തിരിച്ച് എന്നിട്ട് ഇങ്ങനെ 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 എല്ലോടത്ത് എവിടെയാണ് ഒരു പൗതുള്ളത് ആ പൗതൊക്കെ അങ്ങോട്ട് അടക്കുക. ഇപ്പം ഞാൻ ഒരു പൗതുമില്ല. ഇനി അങ്ങോട്ട് മൂടി വെച്ച് കണ്ടെത്തിച്ചൊന്നും അങ്ങോട്ട് കുറച്ചും വെച്ച് കണ്ടെത്താട്ട. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കട്ടെ. അപ്പം തന്നെ റെഡി ആവും. ഉദാഹരണത്തിൽ തീരെ കട്ടില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചൊറുക്ക് ഉണ്ടാണ്. ഈ ചൊറുക്ക് പോലെ തന്നെ ഇതിൻ്റെ രസം. ഇപ്പം ഞാൻ പറഞ്ഞില്ല മാവ് കലക്കി വെച്ചപ്പോൾ നിങ്ങൾക്ക് നിറയില്ലേനിന്ന്. അതെത്താന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുക്കണ ആ ഭാഗത്ത് അതിൻ്റെ നേരെ മേലോ ലേറ്റ് ഉണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മൂപ്പരാക്ക് റെഡിയാക്കി തന്നതാണ്. ആ ബോക്സിനൊക്കെ ചോട്ടിലായിട്ടേ ചോരുമലുണ്ടാവില്ല ഒരു ബോക്സ് അതിൻ്റെ ചോട്ടിലായിട്ട് ഫിറ്റ് ചെയ്ത് തന്നാണ്. അപ്പോൾ ആ വെളിച്ചം അങ്ങോട്ട് പുറത്തുനിന്ന് കുറച്ച് വെളിച്ചം വന്നൊരു ഉച്ചക്കൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ ആ കളറ് കിട്ടും. നമ്മൾ എത്താണം ഉണ്ടാക്കണതിൻ്റെ കളറ് കിട്ടും. അതെല്ലാം നമ്മൾ ഈ സുബൈൻ്റെ മുന്നൊക്കെ എടുക്കുകയാണ്. ഇതിപ്പോൾ സുബൈൻ്റെ മുന്നെല്ലാം സുബിയാൻ കൊടുത്താറാണ് ഒരു ആറണീൻ്റെ മുമ്പാണേ. അപ്പോൾ ആ ഒരു നേരം എടുക്കുമ്പോൾ എത്താന്നറിയോ ഈ കളറ് കിട്ടൂല നമ്മളെ മാവൊന്നും. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുറച്ച് നേരം വെളുത്തിങ്ങോട് വന്നപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് പുറത്തുനിന്ന് കുറച്ച് ലേറ്റ് അടിച്ചപ്പോൾ എത്തായി ഈ ദോശക്കൊക്കെ കുറച്ചൊരു നിറം കിട്ടാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുപ്പിൻ്റെ ഭാഗത്ത് ഇത്ര അടി ലേറ്റ് ഇല്ലേനെ. അപ്പോൾ ലേറ്റിൻ്റെ കുത്തില്ല ഈ ഗ്യാസിൻ്റെ അടുത്ത് ഇത്ര ലേറ്റ് ഇല്ല, കുറച്ചൊരു ലേറ്റ് ഉള്ളു. ആ റേക്കുമ്പോൾ നല്ലോണം ലേറ്റ് ഉണ്ട്, അതാണ് അത്ര കുത്ത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് ദോശങ്ങൾ കണ്ടില്ലേ
ഒന്ന് ഞാൻ ചുട്ടതാണ്, ഫസ്റ്റിൽ ചുട്ടെടുത്താട്ടെ, കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നല്ല ദോശ എണ്ണയാളെ, തീരെ കട്ടി ചെന്നാലോ, നല്ല മുരിമുരി ആണേനും. എന്നാലോ പൊന്നാരൻ്റെ എണ്ണയാളായതിൻ്റെ ഒരു ചാത്. ഇതിലിപ്പോൾ എത്തൊക്കെ ഇപ്പം നമ്മൾ ഇട്ടത്, മൂടി കെട്ടിട്ടില്ല എന്നല്ലോണം, വേറെ എത്തെല്ലാം ഇട്ടിക്കണ്. നല്ല ചാതാണ് കേട്ടോ, നല്ലീരത്തിൻ്റെ ചൊയ തീർപ്പതി ഉള്ളല്ലോ ഇട്ടുള്ളി, അല്ലേ? അതാണ് ഒഴിവാക്കിയുള്ളു. എന്നാലും ഇയാൾ ആ ചീരുള്ളിയും ഈ ക്യാരറ്റെല്ലാം കൂടി ആയിട്ട് ഇപ്പം വല്ലാത്തൊരു ചാതുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കൂടി അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ചൂടും വേണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ നമുക്ക് ഋതുവിനൊന്ന് വിളിച്ചു കൊണ്ടുത്താണ്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ സുബേകളാകുമ്പോഴത്തിനോളൊന്ന് വിളിച്ചു കൊണ്ടുത്തണം. കാരണം കുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നേരത്തെ നീൻപ്പിച്ചാൽ ഞാൻ തരക്കടാണേ, നേരത്തെ വല്ല നീൻപ്പിച്ച് ചേലാക്കണം. പിന്നെ ഞാൻ എത്താട്ട് സ്കൂളിൻ്റെ മദ്രസിൻ്റെ മാതിരി ഓളം ഞാൻ പെരീപ്പ കൊണ്ടടക്കല്, മദ്രസ ഉണ്ട് തുറക്കണ നേരമാകുമ്പോത്തിന്, മദ്രസിൻ്റെ നേരമാകുമ്പോത്തിന് അങ്ങോട്ട് കുളിച്ച് എല്ലാം ശരിയാക്കിയാണ് മദ്രസ കുത്തർക്കണമായിരാണ് കുത്തർപ്പിച്ചത്. അതേമാതിരി തന്നെ സ്കൂളിൻ്റെ ക്ലാസ് ആക്കാൻ ഞാൻ കുത്തർപ്പിച്ചത്, അപ്പോഴേ തലച്ചോറ്റക്ക് കയറുള്ളേ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങോട്ടേക്കാണ് രണ്ടാമത്തെ ചുട്ടുകണ്ട. അപ്പോൾ ഇയാളെ അതിൻ്റെ അടിയിൽ കൂടി നമുക്ക് ഇതിങ്ങനെ ചൂടും വേണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ നമുക്ക് ഋതുവിനൊന്ന് പോയി കാണാൻ വിളിച്ചുണ്ടെട്ടാ, അതിൻ്റെ അടിയിൽ നമുക്ക് കുറച്ച് ആൾക്കാരോട് ഹായ് പറയാനുണ്ടേ. അപ്പോൾ ഹായ് പറയാനുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ച് ഒന്ന് പറയും വേണം. പിന്നെ അതിൻ്റെ അടിയിൽ കൂടി തന്നെ ഋതുമാളൊന്ന് പോയി കാണാൻ വിളിച്ച് കൊണ്ടുവരും വേണം. അപ്പം നമുക്ക് ആയി പറയാനുള്ള ആൾക്കാർ ഒന്ന് ബൽക്കീസാണ്, ബൽക്കീസ് പാലക്കാടാണ്, അതേമാതിരി തന്നെ സാജിത പാലക്കാടാണ്. രണ്ടാളും പാലക്കാടൻ ഇട്ടിട്ടുണ്ട് ഇയാളെ. അപ്പം രണ്ടാൾക്കും നമ്മളെ മകൊരു ഹായ് ഉണ്ട് കേട്ടോ. സാജിത എനിക്കൊരു ഹായ് ഉണ്ട്, ബൽക്കീസിനൊരു ഹായ് ഉണ്ട്. പിന്നെ നമ്മളെ പത്താം ക്ലാസ് പഠിച്ചിന് നമ്മളെ അഫ്രീൻ ഫാത്തിമാക്കാണ്. പത്താം ക്ലാസ് പഠിച്ചിന് അഫ്രീൻ ഫാത്തിമാക്ക് നമ്മളെ മകൊരു ഹായ് ഉണ്ട്. ചക്കരേ നേരെ ഒരു പാടയക്കണേ, നീഞ്ചെ സ്കെച്ച നീ നേരം കണ്ട് നീഞ്ച് പോരണ്ട. ആ പത്തൊക്കെ നിങ്ങൾ മടക്കി വെച്ചാടാ, എല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നാ അടിച്ചു തരാൻ വരുന്ന നേരം എനിക്ക് അത് നന്നാക്കണ്ടല്ലോ. എല്ലാന്നുണ്ടെങ്കിൽ ഈ പത്തും പൊടിച്ചിട്ടൊക്കെ നേരാക്കി വരുമ്പോൾ അതിന് പിരാന്ത് പിടിച്ചു. എന്നാലും ഇപ്പോൾ ഇഞ്ചി മടക്കി വെച്ചാലും വേണ്ടി വരും കുറച്ചും കൂടിയൊക്കെ നന്നാക്കുക. ഏതായാലും ഇജ് എന്നെ കൊണ്ട് കഴിച്ചുമ്പോൾ ഒന്ന് മടക്കി വെച്ചാൽ കുറച്ച് തന്നെ രാക്കണ്ടാവും. എല്ലാന്നുണ്ടെങ്കിൽ റൂമിൽ കണ്ട് വരുമ്പോൾ പിരാന്ത് പിടിച്ചു, കഴിച്ചുമ്പോലൊക്കെ എന്നാണ് മടക്കി വെച്ചോട്. എന്നിട്ട് ഞാൻ അവിടെയും വേണ്ടി തക്കുറ്റിക്കാതെ വേണ്ട പല്ലൊക്കെ തേച്ച് മോറൊക്കെ കെക്കിയാണ്ട് വേണ്ട ചാടിച്ചാൽ ചെല്ലോ. നിസ്കരിച്ചാണ്ട് നിസ്കരിച്ചാട്ടാ, നിസ്കരിച്ചിട്ട് മതി ചാടിച്ചത്, അല്ലാതെ ഞാൻ ചാനലുള്ള ഞാൻ തരൂല. അപ്പോൾ പിന്നെ നമുക്ക് ഹായ് പറയാനുള്ളത് സാബിറ റഫീഖിനാണ്. സാബിയ എനിക്കൊരു നമ്മളൊക്കെ ഹായ് ഉണ്ട്. പിന്നെ ബുഷ്ര, ഷുക്കൂർ, മറിയു, ജബ്ബാർ ഓൽക്കൊക്കെ നമ്മളൊക്കെ ഹായ് ഉണ്ട്. പിന്നെ ഫാത്തിമ പുന്നക്ക് നമ്മളൊക്കെ ഹായ് ഉണ്ട്. പിന്നെ സിന്ധുവിനൊരു ഹായ്, സുമയ്യക്കൊരു ഹായ്. പിന്നെ ഫാത്തിമ അൽഫക്കും നമ്മളെ വകരെ ഹായ് ഉണ്ട് കേട്ടാ. ഇങ്ങനെ മെല്ലെ മെല്ലെ പോണ്ട വേണ്ട പൈക്കൂടെ, ഇങ്ങനെ ഉറക്ക് തെളിഞ്ഞിട്ടില്ല, അതാണ് നേരത്തെ നീഞ്ചാലുള്ളതാണ്. ഇത് ഇങ്ങനെ ഒരു ഉറക്കൂക്കല, ഇനിയിപ്പോൾ കുറച്ച് നേരം ആണ്ട് കഴിക്കണം. വേണ്ട പല്ല് വെച്ചാളാ. പിന്നെ നമുക്ക് ഹായ് പറയാനുള്ളത് സജന സലീമിനാണ്. പിന്നെ നസീറ കേക്കാണ്. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ ദോശ ചുടലൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ദോശ പാർന്ന് കൊടുക്കണമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് നമ്മളെ ലാസ്റ്റത്തെ ദോശ ഇന്ത്യൻ്റെ ഭൂപടം പോലെ ഉണ്ട് അല്ലേ. എങ്ങനെയുണ്ട്? കുറച്ച് കട്ടി ഉണ്ടിട്ട് തന്നെയാണ് ലാസ്റ്റത്തെ. അതായത് എത്താന്ന് വെച്ചാൽ തന്നെ ഞാൻ എത്തൊരാവശ്യത്തിനാണ് പാർന്ന് കാണ്ടേ എടുക്കുമെന്ന്, എത്തൊരാവശ്യത്തിന് വേണം പോകുകയും അതിൻ്റെ ഇടയിൽ പാർന്നുകൊണ്ട് ചിറ്റിച്ചൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അതാണ് ഇങ്ങനെ. പിന്നെ ലാസ്റ്റ് അല്ലേ വിചാരിച്ചുകൊണ്ടാണ് ഇതാക്കിയേ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് നമ്മളെ ദോശം ഇവൻ ചുട്ട് കഴിഞ്ഞിങ്ങനെ എന്തോ ഒരു ചോർക്ക് കാണാനും നല്ല പൊന്നാരൻ്റെ എണ്ണയാളെ ഇതിൻ്റെ ഒരു ചാത്. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി. പിന്നെ അതേമാതിരി തന്നെ എണ്ണയാളെ നമ്മളെ സുമയ്യ പൂവിക്കുണ്ട്, അജ്മൽ സക്കീറിനുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ നമ്മളെ വകൊരു ഹായ് ഉണ്ട് കേട്ടാ. പിന്നെ നമുക്ക് ഹായ് പറയാനുള്ള നെജ്മോനൊരു ഹായ് ഉണ്ട്. പിന്നെ പൂവിക്കൊരു ഹായ്. പിന്നെ ആമിന ഹായ്, സുമയ്യ, സുമി ഹായ്, മാലി, മാളു, അമാന്, ആ മൂന്നാക്കും കൂടി നമ്മളെ വകര് ഹായ് ഉണ്ട്. പിന്നെ ഫിദുവിന് നമ്മളെ വകര് ഹായ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മളെ വക ഹായ് തന്നിക്കണ്. ഇനി ഹായ് കിട്ടാത്തോലെ കൈ ഞാൻ എല്ലാവരും തപ്പി പിടിച്ച് തിരഞ്ഞെടുത്തിട്ട് നമ്മളോട് ഹായ് ചോദിച്ചോൽക്കൊന്നും നമ്മൾ കൊടുക്കാതൊക്കെ ഇല്ല എന്നയാൾ. അതിൻ്റെ ഒരാൾ വ്യത്യാസം ഒന്നുമില്ല, കൊണദോഷം ഒന്നും നമ്മൾക്കില്ല. നമ്മളെല്ലാവർക്കും ഒരുപാട് തൃപ്തിയാണ് നമ്മൾക്ക് എല്ലാവരും. നമ്മളെ വീട് കണ്ട് കാണ്ട് അത് ഷെയർ ചെയ്ത് കാണ്ട് നമ്മളെ സഹായിച്ചിന് എല്ലാ ആൾക്കാരും നമുക്ക് നല്ല തൃപ്തിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ നല്ലോണം ഷെയർ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ എന്നയാളെ
നല്ലോണം ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം അത് ഞങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്തിട്ടില്ല, അത് ഞമ്മക്ക് എമ്പാടും അറിയട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എത്ര ആളെ ഹായ് പറയാൻ പറഞ്ഞാലും പറയണത്. പിന്നെ അതിലെങ്ങാണ്ട് ആരെങ്കിലും വിട്ടുപോയിണേ പൊന്നാരും തന്നെയാണ് ഞങ്ങളൊന്നും അങ്ങോട്ട് ക്ഷമിച്ചാലിട്ടാ. നമ്മൾ കഴിച്ചും പോലെ ഞങ്ങളെ തപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരോടും നമ്മൾ നമ്മളോട് പിന്നെ കുറേ ആൾക്കാർ ഹായ് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞവർക്കൊക്കെ തിരിച്ച് അങ്ങോട്ട് ഇതേമാതിരി തന്നെ വീഡിയോ കൂടി നമ്മൾ എല്ലാവർക്കും നമ്മളെ വകരെ ഹായ് ഉണ്ടിട്ടാ. അപ്പോൾ ഇങ്ങോട്ടൊക്കെയാണ് നമ്മളെ റിതുവിന് ചായ എടുക്കലും അതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മളെ ദോശ ചുട്ടും ഇവനാക്കലൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടിട്ടാ. അപ്പം ഒന്നാമത് തന്നെ തന്നെയാണ് നേരം പോലത്തെ നീഞ്ച് കുറച്ച് നേരത്തെ പണിയൊക്കെ കജിണീൻ്റെ അടിയിൽ തന്നെ നമ്മളെ മൂപ്പരാക്കാക്ക് പണിക്കുവാണ്ടാവും. അപ്പോൾ അതൊക്കെ കജിണീൻ്റെ അടിയിൽ നമുക്ക് ദോശ ചുടലും ചായ എടുക്കലും എല്ലാം കൂടി ഒരു ജഗ ബഗണേക്കാരം. അപ്പം നമ്മൾ ടേബിൾ മേലെ ചാറ്റും ചട്ടി ഉണ്ടാണെന്ന് നിങ്ങളൊത്തും വിചാരിച്ചിട്ടുണ്ടോ? എത്താന്ന് വെച്ചാൽ തന്നെ ഞാനതൊരു പാത്രത്തേക്ക് എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. ഇനി വിചാരിച്ചാൽ തന്നെ അത് കണ്ട് നാല് ദോശ കൊണ്ട് ചുട്ടപ്പോത്ത് നമ്മളെ മൂപ്പരാക്ക് എന്നാണ്ട് ചായ ആയോന്ന് ചോദിച്ചു. അപ്പം ഞാൻ എത്തായിട്ട് വേ അങ്ങോട്ട് ചായയും ദോശയൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുത്താണ്ട് പിന്നെ എത്തായിട്ട് ചാറ് അങ്ങോട്ട് ചട്ടിയോടൊക്കെ അങ്ങോട്ട് വെച്ചു കൊടുത്തി. അല്ലാത്തപ്പോൾ കാട്ടണേ ഈ ഇനിയിപ്പോൾ ഒരു പാത്രത്തേക്ക് മാറ്റാൻ നേരല്ലേ. അപ്പോത്തിന് കുടിച്ചും വേണം പോകും വേണം. അപ്പം ഞാൻ എത്തായിട്ട് ആ ചട്ടിയോടക്കാണ് വെച്ചു കൊടുത്തത്. പിന്നെ ആ ചട്ടിയാ മാറ്റിയിട്ടില്ല. കാരണം എത്താന്ന് വെച്ചാൽ ഇതും പിന്നെ ചാടിച്ചാൽ വന്ന്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് തൃപ്തി ആയിക്കണം. നിങ്ങളൊന്നാണ് ലൈക്ക് ചെയ്താലിട്ടാ. ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെയാണ് വലിയൊരു പണിയൊന്നുമില്ല. നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേനടി ആ ലൈക്ക് ബട്ടണിൽ പോയി കണ്ട് ഒന്നാണ്ട് നെക്കി കളി. അപ്പം അതങ്ങോട്ട് ആവും ചോദിച്ചെന്നാൽ ഞമ്മക്കാണെങ്കിൽ വല്ലാത്തൊരു തൃപ്തിയാണ് ലൈക്ക് ഇങ്ങനെ കാണുക. എത്താന്ന് വെച്ചാൽ തന്നെ നമ്മളെ കൂട്ടുകാർ നമ്മളെ വീഡിയോ കണ്ടു കണ്ട് തൃപ്തി ആയി കണ്ട് അത് ലൈക്ക് ചെയ്തു എന്നുള്ളൊരു തൃപ്തി നമുക്ക് കിട്ടുക. പിന്നെന്ന് പറഞ്ഞാൽ തന്നെയാളെ ലൈക്ക് ചെയ്യാൻ മറക്കണോരുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ. നമ്മളെ ഭർത്താനും നമ്മളെ ഓരോ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകാണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കുകയാണ്. പിന്നെ വീഡിയോ കഴിച്ചും പിന്നെ ഒരു പോവും അറിയാതെ പോവുകയാണ്. ഇഷ്ടം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ അതേമാതിരി തന്നെ ആളെ കമൻറ്റ് ചെയ്യാൻ മറക്കുന്നുണ്ടെന്ന് കുറേ ആൾക്കാർ പറഞ്ഞേക്കാം. ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നുള്ളൂ. കുറേ ആയിക്കണേ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് വീഡിയോ കാണും ആണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കുന്നൊക്കെ. അതേമാതിരി തന്നെ ആളെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണമല്ലോണ്ടാവും. അപ്പോൾ അങ്ങനെ മറക്കണമല്ലൊക്കെ ഇപ്പോൾ തന്നെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ നിങ്ങൾ ചെയ്താലിട്ട് തന്നെയാണ് ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും.